കനത്ത മഴയിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് കുറുത്തിക്കുടിയിലും മാങ്കുളത്തും വ്യാപക കൃഷിനാശമുണ്ടായി. കുറുത്തിക്കുടി മേഖല ഒറ്റപ്പെട്ടു. ഇന്നലെ വൈകിട്ട് 3 മണിക്ക് തുടങ്ങിയ മഴ രാവിലെ 10 മണി വരെ പെയ്തു. രാത്രിയിൽ ശക്തമായ മഴയിൽ കുറുത്തിക്കുടിയിൽ 16 വീടുകളിൽ വെള്ളം കയറി. കനത്ത മഴയിലാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡായ കുറുത്തിക്കുടിയിലും മാങ്കുളത്തും വ്യാപക കൃഷിനാശമുണ്ടായത്. ശക്തമായ മഴയിൽ കുറുത്തിക്കുടിയിലെ 16 വീടുകളിൽ വെള്ളം കയറി. വനത്തിൽ ഒറ്റപ്പെട്ട പ്രദേശമായ കുറുത്തിക്കുടിയിൽ ജനങ്ങൾ ആശങ്കയിലാവുകയും ചെയ്തു. മൊബൈൽ റേഞ്ച് ഇല്ലാത്തതുമൂലം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ 400 കുടുംബങ്ങളിലെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഒരു രാത്രി കഴിഞ്ഞുകൂടിയത് ജീവൻ പണയപ്പെടുത്തിയാണെന്ന് ഒരു മൂപ്പൻ പറയുന്നു. ശക്തമായ മഴയിൽ കുടിയിലെ ഇരുവശത്തും പുഴയായതുകൊണ്ട് പുഴ കരകവിഞ്ഞൊഴുകി കുടിയുടെ ഇരുവശവും വെള്ളത്തിൽ മുങ്ങി. കുടിയിലേക്കെത്താൻ 2 റോഡുകൾ ഉണ്ടെങ്കിലും ശക്തമായ മഴയിൽ എളംബ്ലാശ്ശേരി കുറുത്തിക്കുടി റോഡും മാങ്കുളം കുറുത്തിക്കുറി റോഡും ഭാഗികമായി തകർന്നു. കുറുത്തിക്കുടിയിലേക്ക് എത്താവുന്ന റോഡുകൾ നന്നാക്കിയില്ലെങ്കിൽ ഇതുപോലെ ശക്തമായ മഴ പെയ്താൽ പുറംലോകത്തുനിന്നും ആർക്കും രക്ഷാപ്രവർത്തനം പോലും ചെയ്യാൻ സാധിക്കുകയില്ല. അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പിള്ളേരെ സാധനങ്ങളൊക്കെ പറിക്കുക, ഒരു വർഷം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു പാത്രം പോലും ഞങ്ങൾക്ക് കിട്ടാതെ ഞാൻ പറയും പാത്രം മൊത്തം പറിക്കും വെറുതെ എറിയുന്നു പറഞ്ഞു. പിന്നെ കട്ടർ മാത്രല്ലേ ഉള്ളൂ, അത് നന്നെ നമുക്ക് ഉണക്കി എടുക്കാനുള്ളൂ. പാത്രങ്ങൾ വഴിയാ നമുക്ക് ഭക്ഷണം ഉണ്ടായിട്ടുണ്ടേ എന്ന് പറഞ്ഞ് പാത്രങ്ങളെല്ലാം മരുമകളും നാനും കൂടി അങ്ങോട്ട് എല്ലാം പറിക്കുക. ഇതിനു മുമ്പ് ഉണ്ടായി, ഇത് 97 അങ്ങനെ ഉണ്ടായി. എന്റെ ചെറുക്കന 26 വർഷങ്ങളുണ്ട്. അതുപോലെ ഒരു ഇത്രയും വെള്ളം കയറി. വെള്ളം കയറിയ കുടിയിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്നിത സജി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണമൂർത്തി, എം എ അൻസാരി, പഞ്ചായത്ത് അംഗം ലിൻസി പൈലി, ഏലിയാസ് കുന്നപ്പള്ളി, സുജോട്ടി വാസു എന്നിവർ സന്ദർശിച്ചു. ശക്തമായ മഴയിൽ മാങ്കുളം വിരിഞ്ഞപാറയിൽ കൊല്ലംപറമ്പിൽ ടോമി തോമസിന്റെ കൃഷിദേഹങ്ങൾ മണ്ണിടിച്ചിലിൽ നശിച്ചു. ജാതി കുരുമുളക് കൃഷികളാണ് കൂടുതലായി നശിച്ചത്. ന്യൂസ് ബ്യൂറോ അടിമാലി.